നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ ബുള്ളറ്റ് ക്ലബ്ബിൽ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സർവീസാണ് പെയിന്റിങ്. സീനിയർ ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പെയിന്റർ വെച്ചിട്ടാണ് നമ്മൾ ആ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഏത് വണ്ടികളാണെങ്കിലും ഇതിപ്പോ ഒരു ഹിമാലയ അതിന്റെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് അതിന്റെ ഫിറ്റിംഗ് നമ്മളെ സ്കൂട്ടി ടൈപ്പ് ഒരു മാസ്ട്രോ വർക്ക് കഴിഞ്ഞ് ഏകദേശം നമ്മളടുത്ത് ഒരു വണ്ടി വരികയാണെങ്കിൽ അത് ഏത് ടൈപ്പ് ആവട്ടെ, പ്രീമിയം ആവട്ടെ, സ്കൂട്ടി ടൈപ്പ് അങ്ങനെയുള്ള വാഹനങ്ങളാവട്ടെ, ഇലക്ട്രിക് വാഹനങ്ങളാവട്ടെ, ബുള്ളറ്റ് ക്ലബ്ബ് പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാം ഒരു കുടക്കീഴിലാണ്. മെക്കാനിക്കൽ സർവീസ്, സ്പെയർ പാർട്സ്, അൾട്രേഷൻ വർക്കുകൾ, ആക്സസറീസ്, പെയിന്റിങ്, വാഷിംഗ്, ടയർ സർവീസ് ഏതാവട്ടെ ബുള്ളറ്റ് ക്ലബിന്റെ ഏത് ഷോറൂമിലും, മഞ്ചേരി ആവട്ടെ, കൊണ്ടോട്ടി അല്ലെങ്കിൽ ഫറോക്ക്, കാടപ്പടി ഷോറൂം, ഏത് സർവീസിനും നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാം. അത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫിനെ വെച്ചിട്ട് നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് മിതമായ പണിക്കൂലിയിൽ നമ്മളത് ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാ സർവീസുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.